നമസ്കാരം. ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് ശ്രമിച്ച് ഭക്തരുടെ പ്രതിഷേധം ഭയന്ന് ഒടുവിൽ ഇറങ്ങി ഓടേണ്ടി വന്ന നവോത്ഥാന വനിതകളുടെ അവസ്ഥയിലാണ് ഇപ്പോൾ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും. ശബരിമല വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞു മാറും. ഇതുതന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതികരണത്തിനായി സമീപിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ വിഷയത്തിൽ ഒന്നും പറയാനില്ല എന്നാണ് മന്ത്രിയുടെ മറുപടി. മുൻപ് ശബരിമലയിൽ നടന്ന സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയ വ്യക്തിയാണ് കടകംപള്ളി. ഇപ്പോൾ അദ്ദേഹം അത് ആവർത്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഉണ്ടായ സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഒരു പ്രത്യേക സംഭവമാണിത്. അതിലെല്ലാവരും ഖേദിക്കുന്നുണ്ട്. സുപ്രീംകോടതി വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് വിഷമം ഉണ്ട്. എന്നാൽ ഇന്ന് അതൊന്നും ജനങ്ങളുടെ മനസ്സിലില്ല എന്നാണ് കരുതുന്നത് എന്നും ശബരിമല സ്ത്രീ പ്രവേശന വിവാദത്തിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ ഖേദ പ്രകടനം തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തുകയും ചെയ്തു കഴിഞ്ഞു. അതിനിടയിലാണ് കടകംപള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. എന്താ അദ്ദേഹത്തെ നയിച്ചത് എന്ന് അറിയില്ല എന്നായിരുന്നു പിണറായി വിജയന്റെ പ്രതികരണം. എന്താണ് പറഞ്ഞത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചതുമില്ല താൻ. സുപ്രീംകോടതി വിധി വരുമ്പോൾ മാത്രമേ ഇനി അത് ചർച്ച ചെയ്യേണ്ടതുള്ളൂ എന്നാണ് പിണറായി വിജയൻ ശബരിമല യുവതി പ്രവേശനത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനെ തള്ളുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിൽ ചർച്ച ആകാമായിരുന്നു എന്ന് തോന്നുന്നോ എന്ന ചോദ്യത്തിന് എന്ന് കാണാൻ കഴിയില്ല എന്നാണ് പിണറായിയുടെ മറുപടി. ഇത് സുപ്രീംകോടതി വരുത്തിയ അയവാണ്. വിധി സ്റ്റേ ചെയ്തിട്ടില്ല, വിശാല ബെഞ്ചിന് വിടുകയാണ് ചെയ്തത്. സർക്കാർ ഇപ്പോൾ വേറൊരു നിലപാട് എടുക്കേണ്ടതില്ല. വിധി വരുമ്പോൾ അക്കാര്യം ചർച്ച ചെയ്യും, കേസ് വരുമ്പോൾ നടപടിക്രമം ആലോചിക്കും എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. 2018 ശബരിമലയിൽ സംഭവിച്ച കാര്യങ്ങളിൽ വലിയ വിഷമമുണ്ട് എന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത് എന്നുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഖേദ പ്രകടനത്തിന്റെ ആവശ്യമില്ല എന്ന് CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പറഞ്ഞത്. അതിനിടെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ വീണ്ടും വിമർശിച്ച് NSS രംഗത്ത് എത്തുകയും ചെയ്തിരുന്നു. ശബരിമല വിഷയത്തിൽ കാനം രാജേന്ദ്രൻ പ്രകോപനപരമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന പ്രസ്താവനയിലൂടെ മുഖ്യമന്ത്രി NSS നിലപാടുകളെ പരോക്ഷമായി വിമർശിക്കുകയാണ് എന്നാണ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും കുറ്റപ്പെടുത്തിയത്. വിശ്വാസ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വ്യക്തവും സത്യസന്ധവുമായ നിലപാട് ഉണ്ടായിരുന്നുവെങ്കിൽ നേതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാകുമായിരുന്നില്ല. ശബരിമല കേസിന്റെ ആരംഭം മുതൽ വിശ്വാസ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരേ നിലപാടാണ് നായ സർവീസ് സൊസൈറ്റി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത് എന്നതും ഇനിയും അത് തുടരുമെന്നും NSS പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു നിലപാടും ഇന്നേ വരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞുപോയ സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചു. കടകംപള്ളിയെ തിരുത്തിക്കൊണ്ടും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ആദ്യം സ്വീകരിച്ച നിലപാടിനെ ന്യായീകരിച്ചുകൊണ്ടും ഇനിയും ആ നിലപാട് തുടരുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടും പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി രംഗത്തും എത്തി. തുടർന്ന് കടകംപള്ളിയുടെ ഖേദ പ്രകടനത്തെ പരാമർശിക്കാതെ തന്നെ സുപ്രീംകോടതിയുടെ അന്തിമ വിധി വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന പക്ഷം അവരുമായി ആലോചിച്ച് നടപടിയെടുക്കൂ എന്ന പ്രസ്താവനയുമായി മുഖ്യമന്ത്രിയും രംഗത്തെത്തി. എന്തായാലും കടകംപള്ളിയുടെ അഭിപ്രായത്തെ ആത്യന്തികമായി തള്ളുകയായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചെയ്തത്. ഇതോടുകൂടിയാണ് കടകംപള്ളി ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയും മാധ്യമങ്ങളോട് യാതൊന്നും മിണ്ടാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്തത്.